ശബ്ദമല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വീഡിയോ നോട്ട് അവൈലബിൾ വരുന്നുണ്ടല്ലോ യൂട്യൂബ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ആയിട്ടുണ്ടല്ലോ. ഓം നമോ ഭഗവതേ. ലൈവ് ഹരേ കൃഷ്ണ മാതാജി ലൈവായിട്ടുണ്ട്. ബട്ട് വീഡിയോ ഈസ് അൺഅവൈലബിൾ എന്ന് കാണിക്കുന്നത്. സ്ക്രീനിലൊന്നും കാണുന്നില്ലേ? സ്ക്രീനിലല്ല, എനിക്ക് യൂട്യൂബില് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലാന്ന്. ഹരേ കൃഷ്ണ. കുറച്ച് കഴിയുമ്പോ ശരിയാവും മാതാജി. ശരി, ഓക്കെ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനം അധ്യായം 6 നമ്മൾ വന്നു. കഴിഞ്ഞ അധ്യായത്തിൽ എന്താ നമ്മൾ കണ്ടത്? ബാഹ്യമായിട്ട് എല്ലാ കർമ്മവും ചെയ്യുക, എന്നാലോ അകമേ അവയുടെ ഫലങ്ങളെ ഒക്കെ ത്യജിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ട് ആധ്യാത്മിക ജ്ഞാന അഗ്നിയാലെ നമ്മൾ ശുദ്ധീകൃതരാവും. അപ്പോഴോ നമുക്ക് ശാന്തി ഉണ്ടാവും, അല്ലേ? വൈരാഗ്യം, തിതിക്ഷ, ആധ്യാത്മിക ദർശനം, എല്ലാത്തിനും ഉപരി പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രക്രിയ, അതാണ് അഷ്ടാംഗ യോഗം എന്നുള്ള ധ്യാനമുറ. ചിത്തം സമനിലയിലെത്തണം. ഏകാന്ത സമാധിയിലെത്തിയിട്ട് ധ്യാന സാധനയിലൂടെ പരമലക്ഷ്യത്തിലെത്തുന്നത് എങ്ങനെയാണ് എന്നാണ് ധ്യാനയോഗം എന്ന 6-ാം അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. 3 കാര്യങ്ങള്. ഒന്നാമത്തെ, മനസ്സും ഇന്ദ്രിയങ്ങളും സമനിലയിലാക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയോ നമ്മുടെ കർമ്മവും ലക്ഷ്യവും മനസ്സിലാക്കുക. എന്താണ് നമ്മുടെ ലക്ഷ്യം? ഭഗവത് സേവനത്തിലൂടെ ആത്മസാക്ഷാത്കാരം, അതാണ്. പിന്നെ മനസ്സിനെ ശാന്തിയിലേക്ക് എങ്ങനെ നയിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നിപ്പോ നമ്മുടെ ചുറ്റും നമ്മുടെ മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് മുഴുവനും, അല്ലേ, നമ്മുടെ ചുറ്റും. അപ്പോ അൺവാണ്ടഡ് ഡിസയേഴ്സ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അല്ലേ? ഓരോന്നിലും ഇങ്ങനെ ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഭക്തി ചെയ്യുന്നവർക്ക് അതിൽ നിന്നൊക്കെ വൈരാഗ്യം വരും, അല്ലേ? ഭഗവത് ഭക്തനാണ് ശ്രേഷ്ഠനായ യോഗി എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. തുടർന്ന് ഇവിടെ ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ഭഗവാൻ പറയാണ്, ശ്ലോകം 1. ശ്രീ ഭഗവാൻ ഉവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതിയ സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി.
അയാൾ തന്നെയാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. കർത്തവ്യങ്ങള് അല്ലെ, നമ്മുടെ ഓക്യുപേഷണൽ നമസ്തേ ഡ്യൂട്ടീസ് എന്ന് പറയും. സ്വധർമ്മം. നമസ്തേ മാതാജി. ഹരേ നമസ്തേ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ഓരോരുത്തർക്കും ഉണ്ടാവും ഓക്യുപേഷണൽ ഡ്യൂട്ടി അല്ലെ, സ്വധർമ്മം. കേൾക്കുന്നില്ലേ? കേൾക്കാനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ആ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോഴ് നമ്മള് ഓരോരുത്തരും നമ്മളുടെ ആ കർമ്മങ്ങള് അല്ലെ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതല്ലാതെ ആ കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അഗ്നിഹോത്രം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക് അഗ്നിഹോത്രം വേണം എന്നാണ്. അപ്പൊ അവരിപ്പോ അത് ചെയ്യാതിരുന്നു. അതല്ലെങ്കിൽ നമ്മളൊക്കെ ഓരോരുത്തരും നമ്മളുടെ കടമയൊന്നും നിർവഹിക്കാതിരുന്നു. അങ്ങനെ വന്നാൽ നമ്മൾ സന്യാസിയാവോ? ഇല്ല. ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി വെക്കാതെ, ധാർമ്മിക ബാധ്യത എന്റെ ചുമതലയാണ് എന്റെ ആ സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളത്. അങ്ങനെ ആ ബാധ്യത എന്ന നിലയില് കർമ്മം ചെയ്യുന്ന ആള് തന്നെയാണ് സന്യാസി. അതല്ലാതെ കാഷായ വസ്ത്രം എടുത്ത് കാട്ടിൽ പോകുകയൊന്നും വേണ്ട. അപ്പോ കർമ്മഫല ആസക്തി ഇല്ലാതെ നമ്മളുടെ കർമ്മങ്ങളെല്ലാം, ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് എല്ലാം തന്നെ നമ്മളുടെ അത് ധാർമ്മികമായിട്ടുള്ള ബാധ്യതയാണ് എന്ന രീതിയിൽ ചെയ്താൽ നമ്മള് സന്യാസി തന്നെയാണ്. കൃഷ്ണന്റെ പ്രീതിയാണ് നമ്മുടെ വിജയത്തിന് മാനദണ്ഡമായിട്ട് ഒരു ഭക്തൻ കരുതാം. തികഞ്ഞ സന്യാസിയും ഉത്തമ യോഗിയുമാണ് ഒരു ഭക്തൻ. പരിത്യാഗത്തിന്റെ ഉത്തമ പ്രതീകമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാണത്. ആത്മനിഷ്ഠമായിട്ടുള്ള ഒരു മനസ്സുണ്ടല്ലോ, ഫലേച്ഛ ത്യജിക്കാൻ എളുപ്പമാക്കി തരും നമുക്ക്. ഫലത്തിലൊന്നും നമുക്ക് പിന്നെ ആഗ്രഹം ഉണ്ടാവില്ല. കർമ്മഫല സന്യാസത്തോടൊപ്പം ദ്വന്ദ്മുക്തിയും ഒരുപോലെ വേണം. സുഖം, ദുഃഖം, ജയപരാജയങ്ങള് അല്ലെ, ചൂട്, തണുപ്പ്, ഇതിലൊക്കെ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തി വേണം. സങ്കടം കൂടുതൽ വരിക, സന്തോഷം കൂടുതൽ വരിക ഇല്ല, എപ്പോഴും സമഭാവന ഉണ്ടാവുക. അപ്പോ കർമ്മഫല ത്യാഗം വേണം, ദ്വന്ദ്മുക്തി വേണം. അപ്പോഴാണ് നമുക്ക് സന്യാസത്തിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുക. ഗൃഹകാര്യങ്ങൾ ഉപേക്ഷിച്ചു പോയി എന്ന് വെച്ചിട്ട് സന്യാസിയാവില്ല. അപ്പോ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവദാത് ഭക്തിരഹൈതുകീ ത്വയി. ഹേ സർവശക്ത, ധനം സമ്പാദിക്കാനോ സുന്ദരികളുമൊത്ത് സുഖിക്കാനോ എനിക്ക് ആഗ്രഹമില്ല. അനേകം ശിഷ്യന്മാരും എനിക്ക് വേണ്ട. ജന്മങ്ങൾ ഓരോന്നിലും അങ്ങയിൽ അഹൈതുകമായ ഭക്തി ഉണ്ടായാൽ മാത്രം മതി. അല്ലേ? നമ്മളും അങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്. ഈ ജന്മം തന്നെ നമുക്ക് ഭഗവാനിൽ എത്താനൊന്നും സാധിച്ചു എന്ന് വരില്ല. എത്ര ജന്മം ഉണ്ടായി എന്ന് വെച്ചാലും ഭഗവത് സേവനത്തിനുള്ള ആ ചാൻസ്, നമുക്ക് അതിനുള്ള അവസരം നമുക്ക് കിട്ടുക, അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ നഹ്യസംന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. എന്താണ് യോഗം എന്ന് പറയാണ്? പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നാണ്. കണക്റ്റിംഗ് ടു ഗോഡ് എന്നാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും ആവാനാവില്ല. സങ്കല്പങ്ങളെയൊക്കെ സന്യസിക്കുക, അതാണ് യോഗം അല്ലെ? അതാണ് സന്യാസം, പരിത്യാഗം. അതാണ് ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. യോഗം എന്ന് പറഞ്ഞാൽ അതാണ് അല്ലെ? ധ്യാനയോഗം അല്ലെ, കർമ്മയോഗം, ജ്ഞാനയോഗം, എല്ലാം യോഗം എന്നാണ്. എല്ലാം ഈ 18 അധ്യായങ്ങളും നമുക്ക് ഭഗവാനുമായിട്ട് നമ്മൾ എങ്ങനെ ബന്ധം സ്ഥാപിക്കാം എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് പറഞ്ഞു തരാൻ അർഹത, യോഗ്യതയുള്ളത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ, ഞാൻ മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ, എന്നേക്കാളും ശ്രേഷ്ഠമായത് ഒന്നും ഇവിടെ ഇല്ല, എന്നിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത് എന്നെല്ലാം പറഞ്ഞു തരുമ്പോ ചിലവര് വിചാരിക്കുമല്ലേ,
ഭഗവാൻ വലിയ മേനി നടിക്കാണ്, ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞ് അങ്ങനെ പത്രാസ് കാണിക്കണതല്ല. ഭഗവാനേ ഉള്ളൂ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ. വേറെ ആർക്കും സാധ്യമല്ല. ഭഗവാനാണ് ആദിമൻ. അതുകൊണ്ട് കർമ്മവാസന അത് ഒടുങ്ങും വരെ കർമ്മം ചെയ്യുക തന്നെ വേണം എന്നാണ് മൂന്നാമത്തെ ശ്ലോകം പറയുന്നത്. ആരുരുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമകാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയായി ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അഷ്ടാംഗ യോഗ പദ്ധതിയില് ആ തുടക്കക്കാരനാണ് എന്ന് വിചാരിക്കുക. അയാൾക്കും കർമ്മം ചെയ്തു തന്നെയാണ് പുരോഗമിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ യോഗസിദ്ധിയിലൊക്കെ ഉയർന്നവൻ, യോഗി, ജ്ഞാനി എന്നൊക്കെയുള്ള തലത്തിലെത്തിയ ആള് എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ചെയ്യുക. അയാൾക്ക് മനസ്സിൽ ഭഗവാനെ സങ്കല്പിക്കാനുള്ള കഴിവുണ്ട് അല്ലെ. നമ്മളുടെ മനസ്സ്, ചിത്തം ഒന്നും അത്ര ശാന്തമല്ല അല്ലെ, ചഞ്ചലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ അവിടെ സങ്കല്പിച്ച് വെക്കാനൊക്കെ വളരെ ടഫാണ് അല്ലെ. എന്നാൽ യോഗാരൂഢന്റെ തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാല് അത് എളുപ്പം സാധിക്കും. അതിനാണ് ഈ ധ്യാനയോഗം, അഷ്ടാംഗ യോഗ. ഇതൊക്കെ ഒരു പ്രാക്ടീസ് കൊണ്ട് വരുന്നതാണ്. അനേക വർഷങ്ങളിലെ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള പരിശീലനത്തിലൂടെ കിണർ കുഴിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഉറവ വരണം അല്ലെ. കിണർ കുഴിക്കുമ്പോ വെള്ളം കാണാന് മണ്ണ് നീക്കിയിട്ട് ഉറവയുടെ അടുത്തെത്തുമ്പോൾ ഉറവ കിട്ടുമ്പോ ജലം കിട്ടിയല്ലേ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഉറവ സംരക്ഷിച്ചു നിർത്തണം അല്ലെ. ഇപ്പൊ ഈ യോഗ ചെയ്തിട്ട് ഭഗവത് അനുഭവം ഉണ്ടായി കഴിഞ്ഞാല് പിന്നെ നമ്മൾ ആ അനുഭവത്തിനെ നിലനിർത്തി പോരണം. ഇപ്പൊ ഈശ്വര അനുഭവമാകുന്ന ആ ഉറവയ്ക്ക് തടസ്സമായിട്ട് എന്താ നിക്കണേ? കർമ്മവാസനകളാണ്. അപ്പൊ കർമ്മം ചെയ്ത് കർമ്മവാസന അടങ്ങണം. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്ത് കർമ്മവാസന ഒടുങ്ങണം. അപ്പോഴാണ് ഈശ്വര അനുഭവം അത് തടസ്സമില്ലാതെ ഇങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ യോഗ അനുഭവത്തിനെ സംരക്ഷിക്കുന്നത് അതിനെയാണ് ശമം എന്ന് പറയാ. ഏത് പ്രകാരേണയും നമുക്ക് ഭഗവാനിലെ മനസ്സൂന്നാൻ കഴിയണം അല്ലെ. ഏന കേന പ്രകാരേണ മനകൃഷ്ണേ നിവേശയേത് എന്നാണ്. അപ്പൊ ഏത് വിധത്തിലായാലും ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലൂടെയോ അല്ലെങ്കിൽ ജപത്തിലൂടെയോ എങ്ങനെയാണോ ഏന കേന പ്രകാരേണ മനകൃഷ്ണേ നിവേശയേത്, എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കരുത്. മനസ്സ് എപ്പോഴും ഭഗവാനിൽ ഊന്നണം. അതിന് സാധ്യമാവുന്ന എന്ത് പ്രവൃത്തി ആയിക്കോട്ടെ അല്ലെ, അത് നമ്മൾ ചെയ്യണം. കൃഷ്ണാവബോധമാർന്ന വ്യക്തിയാകട്ടെ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് ആദ്യം മുതൽക്കേ ധ്യാനാവസ്ഥയിലാണ്. എപ്പോഴും കൃഷ്ണ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കയാൽ അയാളുടെ ലൗകിക പ്രവർത്തനങ്ങളെല്ലാം നിലച്ചതായും കണക്കാക്കും. യോഗം അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണി, അതാണ് യോഗം എന്ന് പറയുന്നത്. അതിനെ മൂന്നായി വിഭജിക്കാം. ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും അല്ലെ. ചഞ്ചല ചിത്തം അത് മാറി ആ സ്വസ്ഥ ചിത്തമാവണം അല്ലെ. ചിത്തശുദ്ധിയുള്ള ആ മനസ്സിലാണ് ഭഗവാൻ എപ്പോഴും വരിക. ഇപ്പൊ സന്യാസിയുടെ അല്ലെങ്കിൽ യോഗാരൂഢന്റെ ലക്ഷണങ്ങൾ പറയാണ് നാലാമത്തെ ശ്ലോകം. യേദാഹിനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. ആരാണ് യോഗാരൂഢൻ? ഭൗതിക തൃഷ്ണകളൊക്കെ ത്യജിച്ച ആള്. ഇന്ദ്രിയ സുഖങ്ങൾക്കു വേണ്ടിയോ അതല്ല ഫലം ഉദ്ദേശിച്ചോ ഒന്നുമല്ല കർമ്മം ചെയ്യുക. അങ്ങനെയുള്ള ആളാണ് യോഗാരൂഢൻ. ഇപ്പൊ അതീന്ദ്രിയ പ്രേമപൂർവം ഭഗവത് സേവനത്തിൽ മുഴുക,
അങ്ങനെയുള്ള ഒരാൾ എപ്പോഴും തൃപ്തനായിരിക്കും, അല്ലേ? പ്രശാന്ത അവസ്ഥയാണ് അയാൾക്ക് ഉണ്ടാവുക. കൃഷ്ണാവബോധത്താലെ ഒരാൾക്ക് ഏത് കർമ്മവും കൃഷ്ണപ്രീതിക്കായിട്ട് ചെയ്യാനും അങ്ങനെ ഇന്ദ്രിയ സുഖ അഭിലാഷത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും എന്നാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? തികഞ്ഞ ഭക്തിയോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക, അല്ലേ? ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ സാധിക്കുക. അതാണ് നമ്മള് ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശ്ലോകാണ് 5-ാമത്തെ ശ്ലോകം. നമ്മെ ഭഗവാന്റെ കൃപയാണോ ഉയർത്തുന്നത്? അതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനാ. ബുദ്ധി കൊണ്ട് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് പറയണേ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. ഈശ്വരനെ അറിയണം എന്നുള്ള ആ ചിന്ത ഉണ്ടല്ലോ, അതെപ്പോഴും നമുക്ക് മനസ്സിലുണ്ടാവണം. അതിനുവേണ്ടി ദൃഢമായിട്ട് പ്രയത്നിക്കുകയും വേണം. അതാണ് വ്യവസായാത്മിക ബുദ്ധി. ആ ഒരേ ഒരു ലക്ഷ്യത്തിനായിട്ടുള്ള പ്രയത്നം നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ പറയും. 2-ാം അധ്യായത്തിൽ നമ്മൾ വ്യവസായാത്മിക ബുദ്ധി പഠിച്ചു, അല്ലേ? ഇപ്പോ ഭഗവാനെ കിട്ടണം, ഭഗവാനെ അറിയണം എന്നുള്ള ആ ചിന്ത, അതിനായിട്ട് സാധനകളൊക്കെ അനുഷ്ഠിച്ച് കഠിനമായിട്ട് പ്രയത്നിക്കുക. ഇപ്പൊ പൂർവജന്മ സംസ്കാരത്തെ ഒക്കെ ഉണർത്തുന്നത് ഭഗവത് കൃപയാണ്. ആത്മചിന്ത അത് കൂടുതൽ വളരാൻ നമ്മുടെ പ്രയത്നം കൂടെ ആവശ്യമാണ്. ഗുരുമാർഗങ്ങളൊക്കെ പറഞ്ഞു തരും. മാർഗത്തിലൂടെ നമ്മൾ വേണ്ടേ നടന്നിട്ട് എത്താൻ? അത് നമ്മൾ തന്നെ പ്രയത്നിച്ച് പുരോഗതിയിലേക്ക് എത്തണം. അപ്പോ ഒരു മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉയരാൻ പറ്റും, അധപ്പതിക്കാനും പറ്റും. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേ എന്നാണ്. അപ്പോ നമ്മളെ ഉയർത്തുന്നത്, അല്ലെ, ഒരു ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധുവായിട്ട് വരേണ്ടത്. അപ്പോഴാണ് ഉയർച്ചയുണ്ടാവുക. ആ മനസ്സ് തന്നെ ശത്രുവായി തീർന്നാലോ, അല്ലേ? കൺട്രോള് റെഗുലേറ്റ് ചെയ്യാൻ പറ്റാത്ത മനസ്സ്, അത് ശത്രുവായിരിക്കും. ഭഗവാനെ സ്തുതിച്ചു, അങ്ങനെ നാമം ജപിച്ചു, അതുകൊണ്ട് മാത്രം നമുക്ക് പുരോഗമിക്കാനാവില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങള് പ്രായോഗികമാക്കണം, അങ്ങനെ മുന്നേറണം. നാം തന്നെയാണ് നമുക്ക് ഗുരുവാകേണ്ടത്, അല്ലാതെ നമ്മൾ മറ്റൊരാളെ കാത്തിരിക്കൊന്നും വേണ്ട. ഉദാഹരണമായിട്ട് ഇപ്പോ ഉദ്ധവര് ഭഗവാന്റെ സ്വർഗാരോഹണ സമയം, അപ്പോഴും ഉദ്ധവര് പറയാണ്, അല്ലെ, എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയാണ് ഉദ്ധവര്, എന്നെ കൂടെ കൊണ്ടുപോകണം എന്ന്. ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ഒരാളുടെ കൂടെ പോകല്ല വേണ്ടത്, സ്വയം വരാൻ ശ്രമിക്കൂ, അല്ലെ, പരിശ്രമിച്ചിട്ട് നമ്മൾ എത്താൻ ശ്രമിക്കണം. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയാസംഗോ മുക്തിയായി നിർവിഷയം മന. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണമാവുന്നത്. വിഷയാസക്തമാവാണ് എന്നുണ്ടെങ്കിൽ അത് ബന്ധനത്തിന് കാരണമാവും. വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാലോ മുക്തിക്കത് കാരണമാവും. അപ്പൊ എല്ലായ്പ്പോഴും നമ്മൾ എന്താ ചെയ്യണ്ടേ? കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന മനസ്സുണ്ടാവണം. അപ്പോഴാണ് പരമമായിട്ടുള്ള ആ സത്യത്തെ അറിയുക, മുക്തി കിട്ടുക. ഭൗതികതയുടെ അല്ലെങ്കിൽ മായയുടെ ഒഴുക്കിനെതിരെ നീങ്ങുന്നതാണ് ആധ്യാത്മികത. അതിന് നമ്മൾ സാധനകള് നിത്യനിരന്തരമായിട്ട് സാധനകൾ അനുഷ്ഠിച്ചു വേണം മുന്നേറാൻ. അതാണ് ഇവിടെ 6-ാമത്തെ ശ്ലോകം. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവ ആത്മനസ്ജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ഡിയറസ്റ്റ് ഫ്രണ്ട്, അല്ലേ? ആ മനസ്സിനെ അങ്ങനെയുള്ള ആ സുഹൃത്താക്കാൻ നമുക്ക് സാധിക്കണം. മനുഷ്യധർമ്മം നിറവേറ്റുന്നതില് ഒരു ആത്മസുഹൃത്താക്കാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കുക, അതാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം തന്നെ. അപ്പോ മനോനിയന്ത്രണമില്ലാത്ത യോഗാഭ്യാസം അത് ബാഹ്യപ്രകടനം മാത്രമായിരിക്കും. നമുക്ക് ഹിതമായത് ലഭിക്കുമ്പോൾ അങ്ങനെ ആരാണോ നമുക്ക് തരുന്നത്, അയാള് നമ്മുടെ ബന്ധുവാണ്, അല്ലെ?
ഇപ്പൊ ഈശ്വരനിലേക്ക് ചലിക്കുന്ന മനസ്സ് വേണം. അതാണ് നമ്മുടെ ബന്ധു ആവുക. കർമ്മയോഗയിലൂടെ മനസ്സിനെ സമനിലയിൽ എത്തിച്ച ഒരാൾക്ക് ഒപ്പം ഭഗവത് കൃപയും ഉണ്ടാവും. ഇപ്പൊ മായയിൽ പെടാതെ ശ്രദ്ധിക്കണം, മായാതീതരാവുക അല്ലെ. മനസ്സിന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം അല്ലെ. അതിനപ്പുറത്തേക്ക് മനസ്സിനെ പറഞ്ഞയക്കരുത്. തോന്നും അല്ലെ, ആഗ്രഹങ്ങൾ, TV, അനാവശ്യ സംസാരം, ഇതൊക്കെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതൊന്നും ഞാൻ കാണില്ല എന്നുള്ള ആ ഒരു ബൗണ്ടറി, മനസ്സിന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴാണ് പുരോഗതി ഉണ്ടാവുള്ളൂ. മനോജയം സിദ്ധിച്ചാൽ എന്താ ഉണ്ടാവുക? എല്ലാവരുടെയും ഹൃദയത്തിലെ പരമാത്മാവായിട്ട് കുടികൊള്ളുന്ന ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരാവും. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും ആ ഭഗവാന്റെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കുക. അതാണ് ശരിയായിട്ടുള്ള യോഗാനുഷ്ഠാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന മനസ്സ് ബന്ധുവാണ് അല്ലെ. അപ്പോഴാണ് സ്വസ്ഥത ഉണ്ടാവുക. അതാണ് ഇവിടെ പറയുന്നത്. 7 ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചാല് പ്രശാന്ത അവസ്ഥയാണ് പിന്നെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആള് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ അയാൾക്ക് ദ്വന്ദ്ങ്ങളില്ല അല്ലെ. മായാതീതനാണ്, ദ്വന്ദ്മുക്തനാണ് അയാള്. ഓരോ ജീവാത്മാവും ഭഗവത് കൽപ്പിതങ്ങളായത് നിറവേറ്റാൻ ചുമതലപ്പെട്ടിരിക്കുകയാണ്. സർവേശ്വരൻ ഓരോരുത്തരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് വാഴുന്നുണ്ട്. മനസ്സ് ബാഹ്യമായ മായാശക്തിയാലെ വഴി തെറ്റിക്കപ്പെടുമ്പോഴ് അത് ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകും. ഒരു യോഗാനുഷ്ഠാനം വഴി മനോനിയന്ത്രണം നേടാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് പ്രാപ്യസ്ഥാനം കിട്ടുള്ളൂ എന്നാണ്. ഇപ്പൊ മനസ്സിനെ ഉറ്റ ബന്ധുവാക്കി മാറ്റണം എന്നാണ്. ഏതവസ്ഥയിലും അപ്പോഴ് മനസ്സ് നമ്മുടെ കൂടെ ഉണ്ടാവും. ഏതിനെയും ഏത് സമയവും ഒരേപോലെ സ്വീകരിക്കുന്ന അതിന് സാധിക്കും. ഞാൻ, എൻ്റെ എന്നൊക്കെയുള്ള ആ വ്യക്തിബോധം ഉണ്ടല്ലോ, അഹന്ത, അത് ഇല്ലാത്തയാളെ ഉണ്ട് ഒരാൾക്കും അസ്വസ്ഥനാക്കാൻ സാധിക്കില്ല. പിന്നെ മമത്വ ചിന്ത തന്നെയില്ല, അഹന്തയില്ല. അങ്ങനെ വരുമ്പോ ആ ആളെ മറ്റൊരാൾക്കും അസ്വസ്ഥനാക്കാൻ സാധ്യമല്ല എന്നാണ്. ഒരു ബന്ധു നമ്മളെ സ്വസ്ഥമാക്കുകയാണ് ചെയ്യുക അല്ലെ. മനസ്സിന്റെ തലത്തിനെ പറ്റിയിട്ട് പറയാണിവിടെ 8ാമത്തെ ശ്ലോകം. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂട്ടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ഇപ്പോ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെ. ജ്ഞാനം നേടിക്കഴിഞ്ഞ് ആത്മസാക്ഷാത്കാരം ലഭിച്ച് സംതൃപ്തനായ ഒരാളെ ആത്മനിഷ്ഠനായ യോഗി എന്ന് പറയും. ആത്മസംയമിയാണ് അയാൾ. അയാൾക്ക് അഭൗതികതയില് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഈ ലൗകികതയിലല്ല, അഭൗതികനായി ആ ലെവലിലേക്ക് ഉയർന്നു. അയാളുടെ ദൃഷ്ടിയിലോ കല്ല്, മണ്ണ്, സ്വർണം ഇതൊക്കെ ഒരേപോലെയാണ്. അവർക്കങ്ങുരത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നുള്ള വരികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് അഭൗതികതയില് സ്ഥിതി ചെയ്യുന്ന ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെയാണ്. ഒന്നിന് മൂല്യം കൂടുതല്, ഒന്നിന് മൂല്യം കുറവ്, അങ്ങനെയില്ല. ഇപ്പൊ ഈശ്വരൻ ഉണ്ടെന്നറിഞ്ഞിട്ട് അത് അനുഭവപ്പെടണം നമുക്ക്. അപ്പോഴുണ്ടാവുന്ന ആ നിശ്ചലതയുണ്ടല്ലോ, അറിവ്, ആ ജ്ഞാനം, അത് വിജ്ഞാനം ആയിട്ട് മാറും. ജ്ഞാനം എന്ന് പറഞ്ഞാല് പഞ്ചസാര മധുരമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അത് ജ്ഞാനാണ്. അത് വായിൽ വെച്ചിട്ട് അതിന്റെ രുചി അറിയുമ്പോ
അത് വിജ്ഞാനം അനുഭവിച്ചറിയാം അല്ലേ. ഇപ്പോ സമദർശനം ഉണ്ടാവും. ആത്മനിഷ്ഠനായ ഒരു യോഗിക്ക് കല്ലും കാഞ്ചനവും ഒക്കെയും ഒരുപോലെ ആണ് പിന്നീട് തോന്നുക. ഹരേ കൃഷ്ണ. സർവത്ര ഈശ്വരൻ എന്നറിഞ്ഞ് സമബുദ്ധിയോടെ വീക്ഷിക്കണം എന്ന് നമുക്ക് 9-ാം അധ്യായം പറഞ്ഞു തരികയാണ്. സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥ ബന്ധുഷു സാധുഷു അഭിജപാപേഷു സമബുദ്ധിർവിശിഷ്യതേ. നമ്മെ മനസ്സിലാക്കുന്നവര് അവരാണ് ഫ്രണ്ട്സ് അല്ലേ, മിത്രം. ഇടയ്ക്കൊക്കെ നമ്മളോട് കുശലങ്ങൾ പറയും അല്ലേ. അങ്ങനെ സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. ശത്രുവായിക്കോട്ടെ, മിത്രമായിക്കോട്ടെ അല്ലെ, സജ്ജനങ്ങളായിക്കോട്ടെ, ദുർജനങ്ങളായിക്കോട്ടെ, എല്ലാവരെയും സമഭാവനയോടെ വീക്ഷിക്കുക. ഇപ്പൊ കുറച്ചും കൂടി ഉയർന്ന ലെവലിൽ വന്ന ആ യോഗിയാണ് അങ്ങനെ ചെയ്യുന്നത്. സർവത്ര ഈശ്വരൻ തന്നെയാണ് അല്ലെ. പാപിയാണെങ്കിലും ശത്രുവാണെങ്കിലും ബന്ധുവാണെങ്കിലും ഈർഷ്യാലുവാണെങ്കിലും എല്ലാം സർവത്ര ഈശ്വരനാണ്. അങ്ങനെ സമബുദ്ധിയോടെ വീക്ഷിക്കാൻ ആ യോഗിക്ക് സാധിക്കുന്നു. 10-ാമത്തെ ശ്ലോകം. യോഗി യുഞ്ജീത സതതമാത്മാനം രഹസി സ്ഥിത ഏകാകീ യതചിത്താത്മാ നിരാശീര പരിഗ്രഹ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പോ എന്താ ചെയ്യേണ്ടേ? ഒരു അതീന്ദ്രിയ ജ്ഞാനിയായി കഴിയുമ്പോഴ് ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയൊക്കെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് എപ്പോഴും ചെയ്യുക. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കാൻ ഇഷ്ടം, ഏകാന്തത ഇഷ്ടാണ്. മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കാൻ സാധിക്കും. അയാൾക്ക് ഒന്നിനും ആശയുണ്ടാവില്ല, മമതയുണ്ടാവില്ല എന്നാണ്. അപ്പൊ എന്റേതാണ് എന്ന്, എല്ലാം ഭഗവാന്റേതാണ് എന്ന് ഭാവന ചെയ്യാൻ സാധിക്കും. നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരില് ഈ മുൻകരുതലുകളും പൂർണ്ണതകളും ഒക്കെ തികച്ചും വളർന്നിട്ടുണ്ടാവും. ഭൗതിക ലോഭങ്ങൾക്ക് ഏറെ ഒന്നും ഇടവെക്കാത്ത സ്വാർത്ഥ പരിത്യാഗത്തെയാണ് നേരിട്ടുള്ള കൃഷ്ണാവബോധം എന്ന് പറയാം. ശ്രീല രൂപ ഗോസ്വാമി കൃഷ്ണാവബോധത്തിനെ പറഞ്ഞിരിക്കുന്നത് അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുഞ്ജത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യത്തെ പ്രാപഞ്ചികതയാ ബുദ്ധ്യ ഹരിസംബന്ധി വസ്തുന മുമുക്ഷുഭി പരിത്യാഗോ വൈരാഗ്യം ഫൽഗുകഥ്യത്തെ. യാതൊന്നിലും ആസക്തിയില്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമസ്ഥിതി കൈവരിച്ച ഒരാൾ മമതാബന്ധങ്ങളെയൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. മറിച്ച് സർവ വിഷയങ്ങളെയും അവ കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്നറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം പൂർണ്ണമല്ല. ഫൽഗു വൈരാഗ്യം എന്ന് പറയും, മർക്കട വൈരാഗ്യം എന്നൊക്കെ പറയും. അപ്പൊ യുക്ത വൈരാഗ്യമാണ് നമുക്ക് വേണ്ടത് അല്ലെ. ഭക്തി രസാമൃത സിന്ധുവില് ശ്രീല രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളതാണ്. സർവസ്വവും കൃഷ്ണന്റേതാണെന്ന് കൃഷ്ണാവബോധമാർന്ന ഭക്തന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടോ അയാൾ സ്വാർത്ഥ ലാഭ ഉന്മുഖങ്ങളായിട്ടുള്ള ചിന്തകളിൽ നിന്നൊക്കെ മുക്തനാണ്. തനിക്കായിട്ട് എന്തെങ്കിലും ഒന്ന് അയാൾ ആഗ്രഹിക്കില്ല. ആ ഭക്തൻ കൃഷ്ണാവബോധപൂർവം ആവശ്യമായവ സ്വീകരിക്കാനും അനുയോജ്യങ്ങളല്ലാത്തവ ത്യജിക്കാനും അയാൾക്ക് സാധിക്കും. ഇന്ദ്രിയാതീതനാണ്. അതിനാൽ എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കും. കൃഷ്ണാവബോധം നേടാത്തവരോട് ബന്ധപ്പെടാതെ ഏകാഗിയായിട്ട് ജീവിക്കും. കൃഷ്ണാവബോധമാർന്ന വ്യക്തി ഒരു തികവുറ്റ യോഗി തന്നെയാണ് എന്നാണ്. 11-12 ശ്ലോകങ്ങള്. യോഗം പരിശീലിക്കുന്നയാള് എങ്ങനെ ഇരിപ്പുറപ്പിക്കണം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത് 2 ശ്ലോകങ്ങളില്.
ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മന നാത്യുച്ഛ്രിതം നാതിനീജം ചൈലാജിനകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥചിത്തേന്ദ്രിയക്രിയ ഉപവിശ്യാസനേ യുഞ്ജ്യാത് യോഗമാത്മവിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്തെ കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിനു വേണ്ടി യോഗമനുഷ്ഠിക്കണം. അപ്പൊ യോഗ പരിശീലനത്തിന്റെ പ്രാരംഭം ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഇരിക്കണം, എങ്ങനെ മനസ്സിനെയൊക്കെ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരികയാണ് അല്ലെ. മനസ്സിന് ഏകാഗ്രത ഉണ്ടാവാനുള്ള യോഗ പരിശീലനം ആണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മുടെ വീടുകളില് നമ്മൾക്കിപ്പോ ഏകാന്ത സ്ഥലത്തെ കാട്ടിലൊന്നും പോയിട്ട് ധ്യാനിക്കാനൊന്നും സാധിച്ചു എന്ന് വരില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണേ, വീടുകളിലെ അന്തരീക്ഷം സാത്വികമാക്കാൻ ശ്രമിക്കാം. ഇരുത്തം നമ്മൾ ശരിയായിട്ട് അനായാസേന ഇരിക്കാൻ ശീലിക്കണം. ഏകാഗ്രത ഉണ്ടാവണം. ഇഷ്ടമൂർത്തിയെ മനസ്സിൽ കൊണ്ടുവരിക. അപ്പോഴാണ് നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവുക. അതല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ ഓരോ വിഷയങ്ങളുടെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കും. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം പരിശീലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരാണ്. അതുകൊണ്ട് ഉത്തമ ഉപായം എന്താണ്? ഭഗവത് നാമോച്ചാരണമാണ് എന്ന് കലി സന്തരണം ബൃഹന്നാരദീയ പുരാണത്തില് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ധ്യാനമൊക്കെ കുറെ വർഷങ്ങൾ എടുത്ത് പ്രാക്ടീസ് ചെയ്യാനൊന്നും സാധിച്ചില്ല എന്നുണ്ടെങ്കില് നാമജപം അല്ലെ, ഭഗവത് കീർത്തനങ്ങള്, ഭഗവത് സ്മരണ, ഭഗവാനെ കേൾക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാം. ക്രമമായി മനസ്സിനെ ധ്യാനനിഷ്ഠയിൽ ഉറപ്പിക്കേണ്ടതിനെ പറ്റി പറയാണ്. ധ്യാനത്തിനായിട്ടുള്ള ബേസിക് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്? അതാണ് 13ഉം 14ഉം ശ്ലോകങ്ങൾ പറയുന്നത്. സമം കായ ശിരോഗ്രീവം ധാരയന്നചലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭീർബ്രഹ്മചാരി വ്രതേ സ്ഥിത മനസ്സംയമ്യമച്ചിത്തോ യുക്ത ആസീത മത്പരാ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. എന്താ വേണ്ടേ? സ്ട്രെയിറ്റ് ആവണം അല്ലെ. എന്താ പറയാ, ബാക്ക് ബോണും കഴുത്തും ഒക്കെ ഋജുരേഖ നേർരേഖയിൽ നിർത്തണം. അങ്ങനെ നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നണം. സ്വസ്ഥമായിട്ടുള്ള മനസ്സ്, നിയന്ത്രിത മനസ്സ് വേണം. അങ്ങനെ നിർഭയനായിട്ട് ഇരിക്കണം അല്ലേ. അങ്ങനെ ബ്രഹ്മചര്യനിഷ്ഠനായിരിക്കണം. അങ്ങനെ എന്നിട്ട് തന്റെ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനെ ഉണ്ടല്ലോ, ഭഗവാൻ തന്നെയാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് മനസ്സിലാക്കി ധ്യാനിക്കണം എന്നാണ്. ഭഗവാനെ ചതുർഭുജനായിട്ടുള്ള വിഷ്ണുവിന്റെ രൂപത്തിൽ വേണമെങ്കിൽ ധ്യാനിക്കാം. അതല്ല കൊച്ചു കുട്ടിയായിട്ട് വേണമെങ്കിലും ധ്യാനിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ആ ഭഗവാന്റെ രൂപം നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. 15ാമത്തെ ശ്ലോകം പറയുന്നത് ഏത് തലത്തിലേക്ക് യോഗി എത്തുന്നു എന്നാണ്. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തിം നിർവാണപരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവസാമ്രാജ്യം പോകുന്നു. അങ്ങനെ യോഗ പരിശീലനത്തിന്റെ പരമലക്ഷ്യം എന്താണെന്ന് ഇവിടെ പറയാണ്. ഭൗതികമായിട്ട് ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താനായിട്ടുള്ളതാണ്. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയില് ആരോഗ്യം വളർത്താനോ ഭൗതികമായ അഭ്യുദയത്തിനോ അല്ല യോഗം പരിശീലിക്കുന്നത്.
ഭഗവാൻ വിവരിച്ചിട്ടുള്ള വിധത്തില് മച്ചിത്ത മത്പര മത്സ്ഥാനം എന്നൊക്കെ കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്കാണ് യഥാർത്ഥത്തിലുള്ള ശാന്തി ലഭിക്കുന്നത്. പിന്നെ അങ്ങനെ ഒടുവിലോ ഭഗവത് ധാമത്തിലെ ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന ആ കൃഷ്ണലോകത്തിലേക്ക് എത്തുകയും ചെയ്യാം എന്നാണ്. അപ്പൊ ഗാഠനിദ്രയില് ഉള്ള ഒരാള് പറയും സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയും അല്ലെ. ആ നിദ്ര നമ്മളെ ആനന്ദിപ്പിക്കുന്ന പോലെ ഈ ധ്യാനം കൊണ്ട് ഉണ്ടാവുന്ന ശാന്തി അതൊരിക്കൽ അനുഭവിച്ചാല് വീണ്ടും വീണ്ടും അതിനായിട്ട് ശ്രമിക്കും. ആ നിത്യാനന്ദം കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കും എന്നാണ്. ധ്യാന പരിശീലനത്തിന് ജീവിതത്തിനെ എങ്ങനെ ചിട്ടപ്പെടുത്താം എന്നാണ് അടുത്ത ശ്ലോകം പറയുന്നത്. 16ാമത്തെ ശ്ലോകം. നാത്യശ്നസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നത ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ പറ്റില്ല. അപ്പൊ കുറെ ചിട്ടകൾ വേണം അല്ലെ. ജീവിതത്തില് ജീവിതചര്യകളെയൊക്കെ ഒന്ന് ക്രമപ്പെടുത്തണം. എന്നാ മാത്രാണ് യോഗിയാവാൻ സാധിക്കുള്ളൂ. ഭക്ഷണത്തിന്റെയും നിദ്രയുടെയും ക്രമങ്ങളെയൊക്കെ പറയാണ്. കൂടുതലും പാടില്ല, കുറവുമില്ല, മിതമായിട്ടെല്ലാം വേണം എന്നാണ്. ഇപ്പൊ ദിവസത്തിൽ 6 മണിക്കൂറിലധികം ആരും ഉറങ്ങേണ്ടതില്ല. 24 മണിക്കൂറില് 6 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആള് തമോ ഗുണത്തിന്റെ സ്വാധീനതയിലാണ് ഉണ്ടാവുക. അലസനും നിദ്രാലുവും ഒക്കെ ആയിട്ടുള്ള തമോ ഗുണബാധിതനായ ഒരാൾക്ക് യോഗ പരിശീലനം കഴിയില്ല എന്നാണ്. നിയന്ത്രിത ജീവിതം അത് ദുഃഖങ്ങളെ പോലും അകറ്റും എന്നാണ്. 17ാമത്തെ ശ്ലോകം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ എന്താ വേണ്ടേ? എല്ലാത്തിലും അല്ലെ തപശ്ചര്യയോടെ നമ്മളുടെ ജീവിതം ചിട്ടപ്പെടുത്തി അതനുസരിച്ച് ജീവിക്കുക. ഇപ്പോ പ്രഭുപാദ് പറഞ്ഞു, ഭക്തസംഘത്തില് എത്ര ആനന്ദാണ് അല്ലെ. ഡിവോട്ടീസിന്റെ ഇടയില് ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് ഒക്കെ ആയിട്ട് അവരെപ്പോഴും ആനന്ദത്തില് സന്തോഷത്തിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോ എല്ലാം നമ്മൾ മിതമായിട്ട് ആഹാരം, നിദ്ര, വിഹാരം, കർമ്മം എല്ലാം അങ്ങനെയുള്ള ആൾക്ക് യോഗ പരിശീലനം സാധിക്കും. അങ്ങനെ സർവ്വ ദുഃഖങ്ങളും അകറ്റാനും കഴിയും എന്നാണ്. ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ എത്തിയ ആള് അല്ലെങ്കിൽ ഒരു ഭക്തൻ ഭഗവാന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രമാണ് ഏർപ്പെടുക. അപ്പൊ ആരാണ് യോഗയുക്തൻ എന്ന് 18ാമത്തെ ശ്ലോകം പറയുന്നു. യഥാ വിനിയതം ചിത്തമാത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയാം. അപ്പൊ ആരാണ് യോഗയുക്തൻ? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുക. അങ്ങനെ അയാൾ അതീന്ദ്രിയ അവസ്ഥയിലെത്തും. അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ആള് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ ആളാണ് യോഗയുക്തൻ എന്ന്. അപ്പോ അതിന് ഈ യോഗയുക്തനായിട്ടുള്ള ഒരാളുടെ ഉദാഹരണം നമ്മളുടെ ശ്രീമദ് ഭാഗവതത്തില് ഉണ്ട്. അംബരീഷ് മഹാരാജാവിന്റെ കഥ നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ സാധിച്ചിട്ട് അതുകൊണ്ട് എന്താ മെച്ചുണ്ടായത് നമുക്കൊന്ന് നോക്കാം. അപ്പോ ശ്രീമദ് ഭാഗവതത്തിലെ കഥയാണ്. നവമസ്കന്ധത്തിലെ ഒരു കഥയാണ്. അപ്പോ നഭകൻ എന്നു പേരായ ഒരു രാജാവ്, അദ്ദേഹത്തിന്റെ പുത്രൻ നാഭാഗൻ എന്ന്. ആ നാഭാഗൻ എന്ന രാജാവിന്റെ പുത്രനാണ് അംബരീഷൻ. സപ്തദ്വീപുകൾക്കും അധിപതിയായിരുന്നു. എങ്കിലും ഒന്നിലും സക്തനാവാതെ അദ്ദേഹം നിരന്തരം ഭഗവത് ആരാധനയിൽ സമയം കഴിക്കുകയാണ്. സർവ ഇന്ദ്രിയങ്ങളെയും ഭഗവാനിലേക്ക് തിരിച്ചുവിടും.
മനസ്സുകൊണ്ട് അവിടുത്തെ ദിവ്യമംഗള വിഗ്രഹം ധ്യാനിക്കും. പിന്നെ വാക്കുകൊണ്ടോ ഭഗവത് ലീലകളും തിരുനാമങ്ങളും ഉച്ചരിക്കുക. കൈകൾ കൊണ്ടോ ഭഗവത് ദാസ്യം ചെയ്യുക, ക്ഷേത്രങ്ങളൊക്കെ വൃത്തിയാക്കുക, അങ്ങനെയൊക്കെ. ചെവി കൊണ്ടോ ഭഗവത് ലീലാശ്രവണം ചെയ്യുക. ശിരസ്സുകൊണ്ടോ ശ്രീപാദാംബുജങ്ങളിൽ നമസ്കരിക്കുക. സർവകർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ച് ദിവസങ്ങൾ നയിച്ചു. അദ്ദേഹത്തിന്റെ പ്രജകൾ പോലും ഭഗവത് പാദാംബുജ ദാസ്യമല്ലാതെ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. അങ്ങനെ ഭക്തപ്രിയനാണ് ഭഗവാൻ. തന്നിൽ ആത്മസമർപ്പണം ചെയ്ത ആ പരമഭാഗവതന്റെ, അംബരീഷ് രാജാവിന്റെ സകല ഭാരവും സ്വയം ഏറ്റു നടത്തിയിരുന്നു ഭഗവാൻ. ആ ഭാഗവതന്റെ രക്ഷയ്ക്കായി സുദർശനത്തെ ഭഗവാൻ ഭാരമേൽപ്പിച്ചിരുന്നു. ഒരിക്കല് അദ്ദേഹം തനിക്ക് ഏറ്റവും യോജിച്ച പത്നിയോട് കൂടിയിട്ട് ഒരു സംവത്സരം ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു. വ്രതാവസാനത്തില് 3 ദിവസം ഉപവസിച്ച് മധുവനത്തിൽ വെച്ച് ഭഗവാനെ ആരാധിച്ചു. ബ്രഹ്മജ്ഞന്മാരായിട്ടുള്ള ഭാഗവതന്മാരെയും ഒക്കെ ഭഗവാൻ തന്നെ എന്ന് കണക്കാക്കി ആരാധിച്ചു. ഭഗവത് അർപ്പണമായിട്ട് അനേകം പുണ്യദാനങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ പാരണയ്ക്ക് സമയമായി. പാരണയ്ക്ക് തുടങ്ങിയപ്പോഴ് ആ സമയം ദുർവാസാവ് മഹർഷി അവിടെ വരികയാണ്. ആ പൂജനീയനായ അതിഥിയെ കണ്ടിട്ട് ആനന്ദത്തിൽ മുഴുകി രാജാവ് അദ്ദേഹത്തെ ഭക്തിപൂർവം ആരാധിച്ചു. ഭോജനത്തിന് ക്ഷണിക്കുകയാണ്. ഇപ്പൊ ഋഷി പറഞ്ഞു, ദൂരെ യാത്ര കഴിഞ്ഞു വരികയാണ്, ഞാൻ കാളിന്തിയിൽ ചെന്ന് മധ്യന്തിനം ഒന്ന് ചെയ്യട്ടെ. അങ്ങനെ ശരി, പോയി. മടങ്ങി വരുന്നില്ല. പാരണയ്ക്കുള്ള സമയം അതിക്രമിച്ചു തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ രാജാവ് വിഷമിച്ചു. അവസാനം ആചാര്യന്മാര് പറഞ്ഞതനുസരിച്ച് തീർത്ഥം കൊണ്ട് പാരണ കഴിച്ചു. 2 തുള്ളി വെള്ളം കുടിച്ചു. ദുർവാസാവ് ഇതറിഞ്ഞു ക്രുദ്ധനായി ജട പറിച്ച് നിലത്തടിച്ചു. അതിൽ നിന്ന് ഘോരയായിട്ടുള്ള കൃത്യക ഉത്ഭവിച്ചു. പോകുന്ന മാർഗങ്ങളൊക്കെ ദഹിപ്പിച്ചുകൊണ്ടാണ് അത് പോകുക. അങ്ങനെ രാജാവിന്റെ സമീപത്തിലേക്ക് ഓടി വരിക. ഭഗവാനില് ആത്മസമർപ്പണം ചെയ്ത അംബരീഷിനുണ്ടോ പേടി? രാജാവ് ഒരു അടി പോലും പിന്നോക്കം വെച്ചില്ല. നമ്മളൊക്കെ ആണെച്ചാ പേടിച്ച് ഓടിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ രാജാവ് അവിടെ നിന്ന നിൽപ്പിൽ തന്നെ നിന്നു. ഉടനെ സുദർശന ചക്രം ഭക്തരക്ഷയ്ക്കായിട്ട് ആവിർഭവിച്ചു. ക്ഷണത്തില് കൃത്യകയെ നശിപ്പിച്ചു. പിന്നെയോ നിന്നില്ല, ദുർവാസാവിന്റെ പിന്നാലെ ഓടിച്ചെന്നു. ഋഷി ഭീതനായിട്ട് പല പല ദിക്കുകളിലേക്ക് ഓടാൻ തുടങ്ങി. ഒരു ഫലം ഉണ്ടായില്ല. ഭഗവാനെ ആശ്രയിക്കല്ലാണ്ട് ഗത്യന്തരമില്ല എന്ന് പറഞ്ഞ് ബ്രഹ്മാവ്, ശ്രീപരമേശ്വരൻ മുതലായവരുടെ അടുത്തൊക്കെ പോയി. അപ്പൊ അവരൊക്കെ ഒഴിഞ്ഞു മാറി, ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. അവസാനം ദുർവാസാവ് ഭഗവത് സമീപം പ്രാപിച്ചു. ഭഗവാന്റെ അടുത്തേക്ക്, കൃഷ്ണന്റെ അടുത്തേക്ക് തന്നെ പോയി. അങ്ങനെ പാദപത്മങ്ങളിലൊക്കെ വീണു. അങ്ങനെ പറഞ്ഞു, തന്നെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ മന്ദഹാസപൂർവം ചോദിച്ചു, എന്താണ് സംഭവം? അപ്പൊ പറഞ്ഞു, അംബരീഷ് രാജാവ് ഇങ്ങനെ ദ്വാദശി വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ പോയതാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അല്ല, ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തു, അതാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഭക്തന്മാരുടെ ദാസനാണ്. ഞാന് ശ്രീയെയോ എന്റെ സ്വരൂപത്തെ തന്നെയോ ഭക്തന്മാരെ വിട്ട് സ്നേഹിക്കുന്നില്ല. എനിക്ക് ഭക്തന്മാരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. അത് കഴിഞ്ഞേ ഉള്ളൂ ലക്ഷ്മി ദേവി ആവട്ടെ, എന്റെ തന്നെ സ്വസ്വരൂപമാവട്ടെ. അപ്പോ അവർക്ക് ഞാനാണ് സർവസ്വം. ഭക്തർക്ക് എനിക്ക് അവരും അതുപോലെ തന്നെ അല്ലേ? തദനുസൃതമായിട്ട് തന്നെ അനുഗ്രഹം കിട്ടുക. നമ്മൾ എത്ര ഏത് പ്രകാരത്തിലാണോ ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത്, തത്തുല്യമായിട്ട് തന്നെയാണ് ഇങ്ങോട്ടും അല്ലേ? അപ്രകാരമുള്ള ആ പരമഭാഗവതന്മാരെ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് പറയാണ്. അപ്പോ ഭക്തര് മുക്തി പോലും ആഗ്രഹിക്കാത്തവരാണ്. ഞാൻ എപ്പോഴും അവർക്ക് കടപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയാണ്. അതുകൊണ്ട് താങ്കൾ ഒരു കാര്യം ചെയ്യൂ, ആ മഹാഭാഗവതനെ തന്നെ ശരണം പ്രാപിക്കൂ, അതാ വഴിയുള്ളൂ ഇപ്പോ. അങ്ങനെ പറഞ്ഞു. അങ്ങനെ മഹാപുരുഷന്മാരിലൊക്കെ, മഹാത്മാക്കളിലൊക്കെ അവർക്കൊക്കെ ദ്രോഹം ചെയ്താല് ഇങ്ങനെയാ ഫലം ഉണ്ടാവുക അല്ലേ? അപ്പോ ദുർവാസാവിന് തപസ്സുണ്ട്, വിദ്യയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ വിനയമില്ല അല്ലേ? പിന്നെ അതൊക്കെ നിഷ്ഫലമാവും. അതുകൊണ്ട് വേഗത്തിൽ അംബരീഷിനെ തന്നെ ശരണം പ്രാപിക്കൂ, മംഗളം വരും എന്ന്. അങ്ങനെ ദുർവാസാവ്
സുദർശനത്തിൽ നിന്നുള്ള ആ ഭീതി കാരണത്താല് ഭഗവത് ആജ്ഞ അനുസരിച്ച് അംബരീഷിന്റെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിക്കുകയാണ്. അംബരീഷോ വിഷമിച്ചു. തന്റെ പാദങ്ങളെ സ്പർശിക്കുകയാണ് ഒരു പൂജനീയനായ ഋഷി. അങ്ങനെ അദ്ദേഹം ലജ്ജയും കൃപയും ഒക്കെ കൊണ്ട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സുദർശനം ഒതുങ്ങണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു. കരുണാനിധിയായ ഭഗവാൻ എന്നിൽ കൃപ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ കുലദൈവമായ ഈ ബ്രാഹ്മണൻ ആപത്തുകളിൽ നിന്നൊക്കെ മുക്തനായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഉടനെ സുദർശനം ശാന്തമായി. നിവൃത്തനായ ഈ ദുർവാസാവ് ഇങ്ങോട്ട് ദ്രോഹിക്കുന്നവരിൽ പോലും കൃപാമൃതം വർഷിക്കുന്ന ഈ ഭക്തന്മാരുടെ നിരതിശയ മഹിമ ഉണ്ടല്ലോ, അതിനെ മുക്തകണ്ഠം പ്രശംസിച്ചു. ഇദ്ദേഹം ദുർവാസ മഹർഷി ഭഗവാനിലെ ആത്മസമർപ്പണം ചെയ്ത ഭാഗവതന്മാർക്ക് എന്താണ് അസാധ്യമായിട്ടുള്ളത്? അങ്ങനെ ശാന്തമായി അംബരീഷ് രാജാവ് അതിഥിയെ ഭക്തിപൂർവം സൽക്കരിച്ചു. ദുർവാസാവ് ആനന്ദമഗ്നനായിട്ട് ആശീർവാദങ്ങളൊക്കെ കൊടുത്ത് അവിടെ നിന്ന് പോയി. ഇപ്പൊ രാജാവ് വിധിപ്രകാരം പാലന ചെയ്തു. അഹങ്കാരത്തിന്റെ ലേശം പോലുമില്ല അദ്ദേഹത്തിന്. ഇതെല്ലാം ആ ഭക്തദാസന്റെ അപാര മഹിമയാണ്. അതില് തനിക്ക് ഒട്ടും അഭിമാനിക്കാനില്ല എന്ന് ആ മഹാത്മാവിന് അറിയാം. അല്ലെ, എല്ലാം ഭഗവാന്റേതാണ്, ഭഗവൻ മായാവിലാസമാണ് എല്ലാം എന്നറിയുന്ന അദ്ദേഹത്തിന് ഒന്നിലും ശക്തി ലേശം പോലും ഉണ്ടായില്ല. വാർദ്ധക്യം എത്തി. അങ്ങനെ അദ്ദേഹം രാജ്യം പുത്രന്മാരെയൊക്കെ ഏൽപ്പിച്ച് ഭഗവത് ധ്യാനപരനായിട്ട് വനം പ്രാപിച്ചു. അതാണ് അംബരീഷ് രാജാവിന്റെ ധന്യമായിട്ടുള്ള കഥ. അപ്പോ അതില് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, സവൈമന കൃഷ്ണപദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണനെ കരൗ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കഥോദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശൗ തദ്ഭൃത്യഗാത്ര സ്പർശേംഗസംഗമം ഘ്രാണം തത്പാദ സരോജ സൗരഭേ ശ്രീമത്തുളസ്യാരസനാം തദർപ്പിതേ പാദൗ ഹരേ ക്ഷേത്രപദാനുസർപ്പണേ ശിരോ ഋഷികേശപദാഭിവന്ദനേ കാമം ച ദാസ്യേന ദു കാമകാമ്യയാ യഥോത്തമ ശ്ലോകജനാശ്രയാരതി. എല്ലാ ഇന്ദ്രിയങ്ങളും ശിരസ്സും എല്ലാം ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് ചെയ്തു. നവധാ ഭക്തി സാധനകളും ഒരേ സമയം അനുഷ്ഠിച്ച ആ അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് നമ്മളിപ്പോ കേട്ടത്. കൃഷ്ണ മനസ്സിനെ നിയന്ത്രിച്ച യോഗിയുടെ അംബരീഷ് മഹാരാജാവ് ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങള് മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകളും, ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകൾ, കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തിൽ, കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിൽ, ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിൽ, ഘ്രാണേന്ദ്രിയം ഭഗവൻ നാമങ്ങള്, താമരപ്പൂക്കളുടെ സൗരഭ്യം, നാവ് തൃക്കാലിൽ അർപ്പിക്കുന്ന തുളസീദളങ്ങള് ആസ്വദിക്കുക, കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണത്തിന്, തീർത്ഥയാത്രയില്, ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിന്, അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിന് അങ്ങനെ ഉപയോഗിച്ചു. മനസ്സിനെ നിയന്ത്രിച്ച യോഗിയുടെ സ്ഥിതിയാണ് 19ാമത്തെ ശ്ലോകം പറയുന്നത്. യഥാ ദീപോ നിവാതസ്ഥോ നേഗദേ സോംപമാമൃസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മന. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. കാറ്റ് തട്ടാത്ത അവിടെയുള്ള ദീപനാളം അതിന് ഇളക്ക ഉണ്ടാവില്ല, അല്ലെ, ചാഞ്ചല്യം ഉണ്ടാവില്ല. അല്ല, കാറ്റുള്ളതാണെങ്കിലോ ആടി ഉലഞ്ഞിരിക്കും, അല്ലെങ്കിൽ കെട്ടുപോകും ചെയ്യും, അല്ലെ. അപ്പോ അതുപോലെ മനസ്സിനെ നിയന്ത്രിച്ച ആളാണ് യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിലാണ് ധ്യാനം ഉറപ്പിക്കുന്നത്. അങ്ങനെ ക്ഷോഭ ഒന്നും ഇല്ലാതെ
സമാധാനത്തോടെ ശാന്തിയോടെ നിലകൊള്ളും എന്നാണ്. ഇനി അടുത്ത 4 ശ്ലോകങ്ങള് സമാധി അവസ്ഥ കൊണ്ടുള്ള നേട്ടം എന്താണ് എന്നാണ് പറയണത്. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതാ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തഥാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗസംജ്ഞിതം. സമാധി എന്നുള്ള ആ പരിപൂർണ എങ്ങനെയാണ്? മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നൊക്കെ പിന്മാറും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയില് നമുക്കുണ്ടാവും. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യ ഇന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. മാത്രല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണ്. എന്താ കിട്ടുക അല്ലെ? സമാധി അവസ്ഥ കൊണ്ട് വളരെ നേട്ടങ്ങളാണ്. ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം ഉണ്ടാവും. നമ്മുടെ മനസ്സിലെ സങ്കല്പം പോലെയാണ് നമുക്ക് ഭഗവാനെ കിട്ടുക. ഇപ്പൊ നമ്മള് ഒരു ഉണ്ണിക്കണ്ണനായിട്ട് ചിന്തിച്ചാല് അങ്ങനെ വെറുതെ ഉണ്ണിക്കണ്ണൻ എന്ന് ചിന്തിച്ചാ പോരാ. ആ ഉണ്ണിക്ക് എത്ര വയസ്സുണ്ട്? പായല് മലർന്നു കിടക്കുന്ന പ്രായമാണോ? പല്ല് മുളച്ച പ്രായമാണോ? എന്തൊക്കെയാണ് ധരിച്ചിട്ടുള്ളത്? എന്തെല്ലാണ് ഇഷ്ടങ്ങള് അനിഷ്ടങ്ങള്? എല്ലാ വിശദാംശങ്ങളോടെയും നമ്മൾ സങ്കല്പിക്കണം. അപ്പോഴാണ് ചിലര് കാമുകനായിട്ട്, ചിലര് നാരായണനായിട്ട്, ചിലര് പാർത്ഥസാരഥിയായിട്ട് അല്ലെ? ഇപ്പൊ യുദ്ധത്തിന് മുമ്പോ പിമ്പോ എപ്പോഴാണ്? പാർത്ഥസാരഥിയാണെങ്കില് അല്ലെ യുദ്ധത്തിന് ശേഷമാണോ അതോ മുൻപാണോ? അങ്ങനെ എല്ലാ വിശദീകരണങ്ങളോടെയും വേണം നമ്മൾ ധ്യാനിക്കാന്. കുറൂരമ്മ അങ്ങനെയായിരുന്നു. കുറൂരമ്മയ്ക്ക് സങ്കല്പ ശക്തിയിലൂടെയാണ് ഭഗവാനെ പ്രത്യക്ഷീകരിക്കാൻ സാധിച്ചത്. മറ്റൊരു മനോവ്യാപാരവും അവർക്കില്ലായിരുന്നു. ഭഗവാനെ മാത്രാണ് ചിന്ത ഉണ്ടായിരുന്നത്. പൂർണ്ണ ശ്രദ്ധ ആ ഹൃദയത്തിലിരുന്ന ഭഗവാനോടാണ്. സങ്കല്പമൂർത്തിക്ക് കുളിപ്പിക്കുക, കണ്ണെഴുതിക്കുക, പാല് കൊടുക്കുക, അങ്ങനെ ഓരോന്നും ചെയ്ത് മനസ്സിൽ സങ്കല്പിച്ചു അല്ലെ? കുറൂരമ്മ 12 വയസ്സിൽ വിധവയായി. ആ 12 വയസ്സു മുതല് അവരങ്ങനെ ഉണ്ണിയെ, ഭഗവാനെ ഉണ്ണിയുടെ രൂപത്തിൽ കണ്ട് സങ്കല്പിച്ച് നടന്നപ്പോള് ഒരു ഘട്ടം എത്തിയപ്പോഴ് 60 കൊല്ലം അങ്ങനെ ചെയ്തു അല്ലെ? ആ ഒരു ഘട്ടം എത്തിയപ്പോഴ് ഇതെല്ലാം ശരീരം കൊണ്ട് തന്നെ ചെയ്യാൻ പാകത്തിൽ ഭഗവാൻ അവിടെ ഗോചരമായി തീർന്നതാണ്. അല്ലാതെ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഭഗവാൻ മുന്നിൽ വരും എന്നൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. നൈരന്തര്യാണ് ഭക്തി ചെയ്യാൻ വേണ്ടത്. എന്നാലാണ് നമുക്ക് ഭഗവാനെ പ്രത്യക്ഷത്തില് കിട്ടുള്ളൂ. അപ്പൊ സങ്കല്പ ശക്തി വളർത്തണം. ഭഗവാൻ സങ്കല്പാണ്. എല്ലാ പ്രപഞ്ച സൃഷ്ടികളും അതുപോലെ തന്നെ നമ്മളും സങ്കല്പത്തിലൂടെ ഭഗവാനെ അറിയണം എന്നാണ്. ഇപ്പൊ ഉദാഹരണത്തിനാണ് നമ്മളിവിടെ കുറൂരമ്മയുടെ കാര്യം പറഞ്ഞത്. 12 വയസ്സ് മുതല് അവര് 60 വർഷം ആ ഭഗവാനെ ഉണ്ണിക്കണ്ണൻ എന്നുള്ള രൂപത്തില് അല്ലെ എന്നും ഭഗവാനെ കുളിപ്പിക്കുക, അലങ്കാരമൊക്കെ ചെയ്യുക അല്ലെ, ആഹാരമൊക്കെ നൽകുക. അങ്ങനെ എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സൂന്നി നടന്നു. അപ്പോഴാണ് അവര് 60 കൊല്ലം അങ്ങനെ ചെയ്യേണ്ടി വന്നു. അപ്പോഴ് പിന്നെ ശരീരം കൊണ്ട് തന്നെ അതൊക്കെ ചെയ്യാൻ പാകത്തിനായിട്ട് അവരുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷമാവുകയാണ് ചെയ്തത് അല്ലേ? അങ്ങനെ കുറൂരമ്മയുടെ ആ അത്ര ഉത്തമ ഭക്തയുടെ കഥയാണ് നമ്മളിവിടെ കേട്ടത്. ഭൗതിക ശരീരമുള്ളിടത്തോളം കാലം നമുക്ക് അതിൻ്റെതായ ആവശ്യങ്ങളൊക്കെ
നിറവേറ്റി തന്നെ വേണം. ഭക്ഷണം, നിദ്ര, സ്വരക്ഷ, രതി, അതൊക്കെ. ഇപ്പോ ഭക്തി യോഗത്തില് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഭക്തൻ അത്തരം ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. എന്നാലും വിഷയങ്ങളിലൊന്നും ആസക്തനാവില്ല. ജീവിതത്തിന് ആവശ്യമുള്ളവ മാത്രം സ്വീകരിക്കുക. അങ്ങനെ എന്നിട്ട് അതിനെ പ്രയോജനപ്പെടുത്തുക. അതാണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ. ഇപ്പോ കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് ഒരു ഭക്തന് എന്താ തോന്നുക? എന്താ ലഭിച്ചേ അത് മതി. എന്തെങ്കിലും നഷ്ടപ്പെട്ടോ ഒട്ടും സങ്കടവും ഇല്ല. ആയാതം അപേക്ഷണീയം, ഗതം ഗതം സർവമുപേക്ഷണീയം എന്നാണ്. എന്താണോ നമുക്ക് വന്നു ചേരുന്നത് അതിനെ സ്വീകരിക്കുക. ഗതം ഗതം സർവമുപേക്ഷണീയം, എന്താണോ നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നത് ഒക്കെ ഉപേക്ഷിച്ചു കളയാ. അത്രേ ഉള്ളൂ. ധ്യാനയോഗത്തിലൂടെ ആത്മനിഷ്ഠനാകുന്നയാളെ യുക്തൻ എന്നാ പറയാ, അല്ലെ? സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി രണ്ടുണ്ട്. പൂർണ്ണമായിട്ട് ബ്രഹ്മത്തിൽ ലയിച്ചിട്ട് ഉള്ളതാണ്, അല്ലെ? സവികൽപ്പ സമാധി. രണ്ടായിട്ട് തോന്നുന്നതാണ് വികൽപ്പം എന്നുള്ളത്. ദുഃഖ സംയോഗ വിയോഗം എന്നൊരു വാക്ക് നമ്മൾ കണ്ടു. എന്താണോ നമുക്ക് ദുഃഖത്തെ തരുന്നത് അത് തിരിച്ചറിയാം. എന്നിട്ടോ അത് ഉപേക്ഷിക്കുക. ഭഗവാനോട് ചേരുന്നത് സുഖമാണ് എന്ന് നമുക്കപ്പോ തിരിച്ചറിയാൻ സാധിക്കും. ദുഃഖം തരുന്നതിനെയൊക്കെ ഉപേക്ഷിക്കുക. ദുഃഖ സംയോഗ വിയോഗം എന്ന് പറയും. അപ്പോ ദൃഢവ്രതനായ പരിശീലകന് വിജയം തീർച്ചയായും കിട്ടും. അങ്ങനെയുള്ള ആ ഭക്തി യോഗത്തിനെ പറ്റി രൂപ ഗോസ്വാമി പറയുന്നത്, ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാ സംഗത്യാകാൽ സദോവൃത്തേ ഷഡ്ഭിർ ഭക്തിർ പ്രസിദ്ധ്യതി. 6 കാര്യങ്ങള് ഭക്തി വർദ്ധിക്കാൻ നമ്മൾ ചെയ്യണം. ഹൃദയംഗമമായ ഉത്സാഹം വേണം, നിരന്തര പ്രയത്നം വേണം, ദൃഢനിശ്ചയം വേണം, ഭക്തന്മാരുടെ സംഘം വേണം, നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റുക, എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് ഭക്തിയോഗ സാധനയില് വിജയം കൈവരിക്കാം എന്നാണ്. അപ്പൊ സങ്കല്പത്തിലൂടെയാണ് എല്ലാം നിലനിൽക്കുന്നത്. സങ്കല്പത്തിലൂടെ തന്നെ അവ ഇല്ലാതെയുമാവാം ആക്കാം. ഇപ്പൊ ഭാര്യ, ഭർത്താവ് എല്ലാം സങ്കല്പങ്ങൾ തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.